ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ പ്രണാം. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ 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 രാമജി ഹരേ കൃഷ്ണ. കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ചക്ഷുർനിമീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം തദാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരണേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ കുപികാ കാന്ത രാധാകാന്ത തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ സ്കൂൾ മൺഭൂത്തെ ശ്രോതാക്കളുടെ ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം ഭാഗവതം രസമാലയം മുഹുരഹുരസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്കാരകി മദ്ഭാഗ്യ മദാനന്ദ നമസ്തേ ചന്ദ്ര ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 13. ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിക്കുന്നു. ശ്ലോകം 41. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹസ്താനി സഹസ്താനാം അപതാനി പദാം അഹസ്താനി സഹസ്താനാം അപധാനി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹസ്രാനാം അപദാനി ചതുഷ്പദാം തത്ര മഹതാം ജീവോ ജീവസ്യ ജീവനം. ഹസ്തരഹിതരായവർ സഹസ്താനാം കരങ്ങളുള്ളവരുടെ അപതാനി പാദശൂന്യർ ചതുഷ്പദാം 4 കാലുകളുള്ളവർ
ഫൽഗൂനി ദുർബലർ തത്ര അവിടെ മഹതാം ശക്തരായവരുടെ ജീവസത്ത ജീവസത്തയുടെ ജീവനം ഉപജീവനം. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. കരങ്ങളില്ലാത്തവ കരങ്ങളുള്ളവയ്ക്കും പാദശൂന്യങ്ങളായവ ചതുഷ്പദങ്ങൾക്കും ഇരയാകുന്നു. ദുർബലർ കരുത്തരുടെ ഉപജീവനമാകുന്നു. ഒരു ജീവി മറ്റൊന്നിന് ആഹാരമാകുന്നു എന്നതാണ് സാമാന്യ നിയമം. അതായത് ജീവസ്യ ജീവനം അല്ലെ, അതാണ് സാമാന്യ നിയമം. ഇവിടെ എന്താണ് സന്ദർഭം എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നാരദ ബ്രഹ്മർഷി യുധിഷ്ഠിര മഹാരാജാവിന്റെ അടുത്ത് വന്നിട്ട് ധൃതരാഷ്ട്രം വല്യമ്മയൊക്കെ കാണാതെ പേരിൽ വിലപിക്കുന്ന അല്ലെങ്കിൽ ദുഃഖിച്ചിരിക്കുന്ന യുധിഷ്ഠിരനോട് കാര്യം പറയാണ് അല്ലെ. എന്താണ് പറഞ്ഞു കൊടുത്തത്? ഈ ഭൗതിക ലോകത്ത് എല്ലാറ്റിനെയും സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാനാണെന്ന് പറഞ്ഞു അല്ലെ. പിന്നെ ഞാനാണ് ഈ ശരീരമായിട്ടുള്ള ഞാനാണ് ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത് എന്ന് ചിന്തിക്കുന്നത് തന്നെ എന്താണ്? ഒരു അബദ്ധമാണെന്ന് പറഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞിട്ടുണ്ട്? പിന്നെ ഇതിന് തൊട്ട് മുമ്പത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്, അതായത് എങ്ങനെ തന്നെ ചിന്തിച്ചാലും നമ്മൾ ഈ ശരീരം ആത്മാവാണെന്ന് വിചാരിച്ചാലും അതുപോലെ ഭഗവാന്റെ ഒരു ശാശ്വത അംശമാണെന്നോ എന്തൊക്കെ തന്നെ നമ്മൾ വിചാരിച്ചാലും നമ്മൾ ഈ ഒരു ശരീരം പോകുമ്പോൾ അല്ലെ, നമുക്ക് എല്ലാവർക്കും ഒരു ദുഃഖം ഉണ്ടാവുന്നത് ആ ഒരു വികാരത്തിന്റെ, നമുക്ക് അവരോട് ഉണ്ടാവുന്ന ആ ഒരു സ്നേഹം കാരണം മാത്രമാണ് നമ്മൾ ഈ ദുഃഖിക്കുന്നതിന്റെ കാരണം. ഫോർ എക്സാമ്പിൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലൊരു മരണം നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടം ഉണ്ടാവും അല്ലെ. നമ്മളെ 4 വീട് അപ്പുറത്തൊരു മരണം സംഭവിച്ചാലോ നമ്മൾക്ക് സങ്കടം ഉണ്ടാവില്ല അല്ലെ. ഒരു 4 വീട് അപ്പുറത്ത് നമ്മൾ അവരെ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ നല്ല അടുത്ത ആൾക്കാർ പരിചയമുള്ളവരാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ വിഷമിച്ചേക്കും. പക്ഷെ നമ്മൾ കണ്ടിട്ടുണ്ട് പക്ഷെ വലിയ പരിചയമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? സങ്കടമൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഈ ദുഃഖത്തിന്റെ കാരണം എന്തുകൊണ്ടാണ്? നമ്മുടെ ഈ വികാരം അല്ലെ, നമുക്ക് അവരോടുള്ള ആ ഒരു സ്നേഹബന്ധം ഒറ്റ കാരണമാണ് നമുക്ക് ഈ ദുഃഖം ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ദുഃഖം ഉണ്ടാവേണ്ട കാര്യമില്ല. ശരിക്കും ഭഗവാനാണ് എല്ലാവരെയും സംരക്ഷിക്കുന്നത്, നമ്മളാണ് സംരക്ഷിക്കുന്നത് എന്ന് വിചാരിക്കുമ്പോഴാണ് ബുദ്ധിമുട്ട് വരുന്നത്. ഇവിടെ യുധിഷ്ഠിരൻ എന്താ വിചാരിക്കുന്നത്? വലിയച്ഛനും കണ്ണ് കാണില്ല, വല്യമ്മയ്ക്കും കണ്ണ് കാണില്ല, അവരെങ്ങനെയാണ് ഉപജീവനം ചെയ്യല്? അവർക്ക് ജന്മം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കാനും ഭഗവാൻ അറിയാം. അപ്പോ ഒരു ലോകത്തിന്റെ ഒരു നിയമമാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. എന്താണ് പറയുന്നത്? കരങ്ങളില്ലാത്തവ ഉള്ളവയ്ക്കും, അതായത് കൈകളില്ലാത്ത ജീവജാലങ്ങള് കൈകളുള്ള ജീവജാലങ്ങൾ പിടിച്ചു തിന്നും അല്ലെ. കാരണം അവർക്ക് ഇങ്ങോട്ട് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കൈകളില്ലാത്തവരെ കൈകളുള്ളവരെ പിടിച്ചു തിന്നും. അതുപോലെ പാദശൂന്യങ്ങളായവ ചതുഷ്പദങ്ങൾക്ക്, അതായത് 4 കാലുകളില്ലാതെ സഞ്ചരിക്കുന്ന ജീവജാലങ്ങള് 4 കാലിൽ സഞ്ചരിക്കുന്ന ജീവജാലങ്ങൾക്ക് ഇരയായി മാറുന്നു. ദുർബലർ കരുത്തരുടെ ഉപജീവനമാകുന്നു. അപ്പൊ ദുർബലരുടെ മേല് ആര് അവകാശം സ്ഥാപിക്കും? കരുത്തുള്ളവര്. നമ്മള് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മള് ഈ എന്താ പറയാ ലേബർ സപ്ലൈ ഒക്കെ ഇല്ലേ. ലേബർ സപ്ലൈ എന്താണ്? കരുത്തില്ലാത്ത അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലാത്ത കഴിവ് കുറഞ്ഞ ആളുകളെ, കഴിവുള്ള ആളുകൾ എന്ത് ചെയ്യും? ലേബർ സപ്ലൈയുടെ ഒരു കമ്പനിയൊക്കെ തുടങ്ങി അവരെ ചൂഷണം ചെയ്ത് ജീവിക്കും അല്ലെ. ശരിക്കും അവരെന്താ ചെയ്യുന്നത്? ഒരു അടിമ വേല ചെയ്യുന്നത് ആളുകളെ അല്ലെ. ആളുകളെ കൊണ്ടുവന്ന് ഓരോ സ്ഥലത്ത് ജോലിക്ക് കൊടുത്തിട്ട് അവർക്ക് അധികം പൈസ വാങ്ങിയിട്ട് അവർക്ക് കുറച്ച് പൈസ കൊടുത്ത് ആ ലാഭമാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പൊ അതെന്താണ് ചെയ്യുന്നത്? ദുർബലർ കരുത്തുള്ളവരുടെ ഉപജീവനമാകുന്നു. ഒരു ജീവി മറ്റൊന്നിന് ആഹാരമാകുന്നു എന്നതാണ് സാമാന്യ നിയമം. ഇത് നമ്മളൊക്കെ ചെറിയ ക്ലാസ്സിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ. എന്താണ്? ഒരു ചെറിയ പാറ്റ അത് തവളയ്ക്ക് ഇരയാകുന്നു, തവള പാമ്പിന് ഇരയാകുന്നു. നമ്മള് ഈ എന്താ ഒരു സൈക്കിള് മറന്നുപോയി സത്യം പറഞ്ഞാൽ. സ്കൂളിൽ പഠിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. ഉപവാസ വ്യവസ്ഥ അങ്ങനെ എന്തോ ആണ്. എന്തോ ഒരു പേര് എനിക്ക് മറന്നുപോയി. ആവാസ വ്യവസ്ഥ. അതാണ്. അപ്പൊ അങ്ങനെ അതേ കാര്യമാണ് ഇവിടെ നാരദ ബ്രഹ്മർഷി യുധിഷ്ഠിരനോട് പറയുന്നത്. ഒന്ന് മറ്റൊന്നിനെ ഉപജീവനമായി മാറുന്നു. അതാണ് ലോകത്തിന്റെ നിയമമാണ്. ജീവസ്യം ജീവനം, അതായത് ഈ ലോകത്തിന്റെ നിയമം അതാണ്. വർത്തമേസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ പരമേച്ഛ അനുസരിച്ചുള്ള ക്രമനിബദ്ധമായൊരു ഉപജീവന നിയമമുണ്ട്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്നത് ഭഗവാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് ഒരിക്കലും ഈ എസ്പെഷ്യലി ബുദ്ധി കുറഞ്ഞ ജീവികള് അവരുടേതായ നിയമം ഉണ്ടാക്കുന്നില്ല. അവര് ഭഗവാന്റെ നിയമത്തിനനുസരിച്ചാണ് അവർ കാരണം അവർക്ക് എന്താണ്? സ്പെഷ്യലായിട്ട് ബുദ്ധി കൊടുത്തിട്ടില്ല. അപ്പൊ തവളയെ പാമ്പ് ഇരയാക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഭഗവാനാൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ് അല്ലെ. തവള പാമ്പിനെ ആഹാരമായി തീരണം എന്നുള്ളത് ഭഗവത് നിശ്ചയമാണ്. അത് പക്ഷെ എന്ത് ചെയ്യുന്നില്ല? എനിക്ക് തവളയെ തിന്നാ ടേസ്റ്റ് കൂടും എന്ന് വിചാരിച്ചിട്ട് അത് പദ്ധതിയിട്ട് തവളയെ തിന്നുന്നില്ല. പക്ഷെ മനുഷ്യര് മാത്രമാണ് എന്ത് ചെയ്യുന്നത്? മനുഷ്യര് ശരിക്കും തന്നിരിക്കുന്ന ഒരു ആവാസ വ്യവസ്ഥ വന്നാല്
ഈ മത്സ്യമാംസാദികൾ കഴിച്ചിട്ട് ജീവിക്കേണ്ട ഉപജീവനല്ല ഭഗവാൻ കൊടുത്തിരിക്കുന്നത്. എന്താണ് പച്ചക്കറി അല്ലെ, വെജിറ്റബിൾസ് നമുക്ക് വേണ്ടിയിട്ടാണ് സ്പെഷ്യൽ ആയിട്ട് തന്നിരിക്കുന്നത്. പക്ഷെ നമ്മുടെ വായിന്റെ രുചിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മറ്റുള്ള ജന്തുക്കളെ അല്ലെങ്കിൽ വർഗങ്ങളെ കൊന്നു തിന്നുന്നത്. അപ്പൊ അത് എന്താണ് തെറ്റായ പ്രവൃത്തിയാണ്. ജീവജാലങ്ങൾ എന്ത് ചെയ്യുന്നില്ല, അവരുടെ നാക്കിന്റെ രുചിക്കനുസരിച്ച് അവരൊരു നിയമം ഉണ്ടാക്കി അവരുടെ ടേസ്റ്റിനനുസരിച്ച് അവർ കഴിക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് എന്തില്ല, അതിനകത്ത് കർമ്മിക് റിയാക്ഷൻ വരുന്നില്ല. അപ്പൊ ഇവിടെ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ പരമേച്ഛ അനുസരിച്ചുള്ള ക്രമനിബദ്ധമായ ഒരു ഉപജീവന നിയമമുണ്ട്. എന്തൊക്കെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാലും അതിൽ നിന്നും രക്ഷ നേടാൻ ആർക്കും സാധ്യമല്ല. പരമപുരുഷന്റെ ഇച്ഛയ്ക്ക് വിരുദ്ധമായി ഭൗതിക ലോകത്തിലേക്ക് ആഗതരായ ജീവാത്മാക്കൾ ഭഗവാന്റെ നിയുക്ത പ്രതിനിധിയായ മായാശക്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പരമശക്തിയുടെ നിയന്ത്രണത്തിന് കീഴിലാണ്. അപ്പൊ ഭഗവാന്റെ ആ ഒരു പദ്ധതിയിൽ നിന്ന് എന്തൊക്കെ നമ്മൾ പ്ലാൻ ചെയ്താലും നമുക്ക് പുറത്തു കടക്കാൻ രക്ഷപ്പെടാൻ സാധിക്കില്ല. എന്തേ സാധിക്കുള്ളൂ, ഭഗവാനെ ആശ്രയിച്ചാൽ മാത്രമേ രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് പ്ലാൻ ചെയ്താല് നമുക്ക് പുറത്തു കടക്കാൻ പറ്റില്ല. അപ്പോ ഭഗവാന്റെ നിയുക്ത പ്രതിനിധി, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മായയെ നമ്മൾ എപ്പോഴും എന്താണ് നമ്മൾ കുറ്റപ്പെടുത്തും അല്ലെ, പക്ഷെ മായാശക്തി ശരിക്കും ഭഗവാന്റെ ശുദ്ധഭക്തയാണ്. ഭഗവാനാൽ നിയമിതയായിട്ടുള്ള ഒരു പ്രതിനിധിയാണ് ആര്, മായാശക്തി. ആ മായാശക്തിയുടെ നിയന്ത്രണത്തിന് കീഴിലാണ് ഈ ലോകത്തിലെ നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളും. മാത്രവുമല്ല ഈ ദൈവികമായ ബദ്ധാത്മാക്കളെ ത്രിവിധ ക്ലേശങ്ങളാൽ പീഡിപ്പിക്കുവാൻ ഉദ്ദേശിച്ചുള്ളതാകുന്നു. ഈ ദൈവികമായ ബദ്ധാത്മാക്കളെ ത്രിവിധ ക്ലേശങ്ങളാൽ പീഡിപ്പിക്കുവാൻ ഉദ്ദേശിച്ചുള്ളതാണ്. അപ്പൊ ഈ മായാശക്തി എന്ന് പറയുന്നത് ഭഗവാൻ തന്നിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്, നമ്മളെ പണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വടിയും കൊണ്ടുവന്നുള്ള ടീച്ചറാണ് ആര്, മായാശക്തി പറയുന്നത്. വടി എടുത്ത് അടിച്ച് തന്നെ പഠിപ്പിക്കണം. അങ്ങനെയുള്ളവരെയാണ് ആരുടെ കയ്യിൽ കൊണ്ടുവിടുന്നത്, മായാശക്തിയുടെ കയ്യിൽ കൊണ്ടുവിടുന്നത്. അപ്പൊ ത്രിവിധ ക്ലേശങ്ങളാൽ പീഡിപ്പിക്കുവാനാണ് മായാശക്തി വന്നിട്ടുള്ളത്. അതിലൊന്ന് ഈ ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്നു, ദുർബലൻ കരുത്തന്റെ ഉപജീവനമാകുന്നു. അപ്പൊ അതിൽ ഒരു ക്ലേശം, അതായത് ഇത് ഏത് ക്ലേശമാണ് വരിക, ഒരു ജീവി മറ്റൊരു ജീവികൾക്ക് കൊടുക്കുന്ന ക്ലേശം. അതെന്ത് ക്ലേശമാണ്, 3 തരം ക്ലേശമാണ്. മൂന്ന് തരം ക്ലേശങ്ങളില് ഒരു ക്ലേശം, അതാണ് ഇത്. എന്താണ്, ദുർബലൻ കരുത്തന്റെ ഉപജീവനമാകുന്നു. കൂടുതൽ ബലിഷ്ഠനായ ഒരുവന്റെ കടന്നാക്രമണത്തെ പ്രതിരോധിക്കാൻ തക്കവിധം കരുത്തരല്ല ആരും. ഇപ്പൊ ഒരു സിംഹം വന്ന് ആക്രമിച്ചാല് നമുക്കതിനെ പ്രതിരോധിക്കാൻ സാധിക്കില്ല അല്ലെ. കൂടുതൽ ബലിഷ്ഠനായ ഒരുവന്റെ കടന്നാക്രമണത്തെ പ്രതിരോധിക്കാൻ തക്കവിധം ആരും കരുത്തരല്ല. മാത്രമല്ല ഭഗവാന്റെ പരമേച്ഛ അനുസരിച്ച് ദുർബലർ, ശക്തർ, അതിശക്തർ എന്നിങ്ങനെ ക്രമനിബദ്ധമായ വിഭാഗങ്ങളുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് എന്തുകൊണ്ടാണ് അവർക്ക് എന്നെ ഇങ്ങനെ ഡോമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഭഗവാൻ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട് അല്ലെ. എന്തുകൊണ്ടാണ് കാറ്റഗറൈസ് ചെയ്യുന്നത്, നമ്മളോട് ഇഷ്ടക്കേട് കൊണ്ടാണോ അല്ലെ. നമ്മൾ ദുർബലരാണ്, അതിന്റെ കാരണം ഭഗവാൻ തന്നതാണ് ഈ ദൗർബല്യം. അപ്പൊ ഭഗവാന് എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ, അല്ല. നമ്മള് പൂർവ്വജന്മ കർമ്മം കൊണ്ടാണ് നമ്മൾ ഈ കാറ്റഗറിയിൽ വന്നു പെടുന്നത്. ഇങ്ങനെ ക്രമനിബദ്ധമായ വിഭാഗങ്ങളുണ്ട്. മനുഷ്യൻ ഉൾപ്പെടെയുള്ള ദുർബലരായ ജീവികളെ ഒരു കടുവ ഭക്ഷണമാക്കുന്നു എന്നതിൽ വിലപിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എന്തെന്നാൽ പരമപുരുഷ ഭഗവാന്റെ നിയമമാണത്. എന്നാൽ ഉപജീവനത്തിനായി മനുഷ്യർ മറ്റൊരു ജീവിയെ ആശ്രയിക്കേണ്ടതുണ്ടെന്ന് നിയമം പ്രസ്താവിക്കുന്നുവെങ്കിൽ പോലും സദ്ബുദ്ധിയുടെ ഒരു നിയമവുമുണ്ട്. കാരണം ശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുന്ന നിയമങ്ങളെ അനുസരിക്കുവാൻ മനുഷ്യർ ബാധ്യസ്ഥരാണ്. മറ്റ് ജീവികൾക്ക് ഇത് അസാധ്യമാണ്. മനുഷ്യർ ആത്മസാക്ഷാത്കാരത്തെ ഉദ്ദേശിച്ചുള്ളവരാകിയാൽ ആ ലക്ഷ്യപ്രാപ്തിക്കായി ആദ്യം ഭഗവാന് സമർപ്പണം ചെയ്യാത്ത ഒന്നും അവൻ ഭുജിക്കാൻ പാടുള്ളതല്ല. പച്ചക്കറികൾ, പഴങ്ങൾ, ഇലകൾ, ധാന്യങ്ങൾ എന്നിവയാൽ തയ്യാറാക്കിയ എല്ലാവിധ ഭോജ്യവസ്തുക്കളും തന്റെ ഭക്തരിൽ നിന്നും ഭഗവാൻ സ്വീകരിക്കുന്നു. വൈവിധ്യങ്ങളായ ഫലങ്ങൾ, ഇലകൾ, പാല് എന്നിവ ഭഗവാൻ നിവേദിക്കാം. ആ ഭക്ഷ്യപദാർത്ഥങ്ങൾ ഭഗവാൻ സ്വീകരിച്ച ശേഷം ഭക്തന് പ്രസാദം ഭക്ഷിക്കാം. ഇതിനാൽ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലെ എല്ലാ ദുരിതങ്ങളും ക്രമേണ ശമിപ്പിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഭഗവാൻ മനുഷ്യർക്ക് വിശേഷ ബുദ്ധി തന്നിട്ടുണ്ട് അല്ലെ. ഈ വിശേഷ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യണം, നമ്മള് അറ്റ്ലീസ്റ്റ് നമുക്കൊരു ചിന്തിക്കാനുള്ള ഒരു മനസ്സെങ്കിലും നമുക്കുണ്ടാവണം. എന്തുകൊണ്ടാണ് ഈ വൈവിധ്യം, ഭഗവാൻ എവിടെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആ ഒരു യൂസർ മാനുവൽ ഭഗവാൻ തന്നിരിക്കുന്നത് ഭഗവത്ഗീതയിലൂടെയാണ് അല്ലെ. ഭഗവത്ഗീതയിൽ ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് ഭഗവാൻ 3-ാമത്തെ അധ്യായത്തില് 13-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്, അല്ലെ. അതായത് നമ്മള് ഭഗവാന് യജ്ഞശിഷ്ടാശിനസ്സന്തോ ഉച്യത്തെ സർവകിൽബിഷൈഹി ഉച്യത്തെ തുകം പാപ പചന്ത്യാത്മകാരണ. നമ്മള് ഭക്തന്മാരെന്താ ചെയ്യുന്നത്, എല്ലാം ഭഗവാന് വേണ്ടി ഭഗവാന് നിവേദിച്ച് ഭഗവാന്റെ കയ്യിൽ നിന്നുള്ള പ്രസാദമായിട്ട് സ്വീകരിക്കുമ്പോൾ
മുച്യതേ സർവകിൽബിഷഹി, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അവര് മോചിതരാകുന്നു. ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് അവര് മുക്തരാകുന്നു. അതേസമയം അഭക്തർ എന്താ ചെയ്യുന്നത്? ഉച്യതേ തീതുകം പാപ ഈ പചന്റെ ആത്മകാരണ, ഞാൻ എനിക്ക് വേണ്ടി അല്ലെങ്കിൽ എന്റെ കുടുംബത്തിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത്? ഉച്യതേ തീതുകം പാക, നമ്മള് പാപത്തിലാണ് ഭുജിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് എന്ത് ഭക്ഷിക്കണം, എന്ത് ഭക്ഷിക്കരുത്, ഇതൊക്കെ വേദശാസ്ത്രങ്ങളിൽ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വേദങ്ങളൊക്കെ പഠിക്കാൻ ഒരുപാട് ജന്മങ്ങൾ വേണ്ടി വരും ഈ ഒരു കലികാലത്തിലാണെങ്കിൽ. പണ്ടൊക്കെ ഒരു ജന്മത്തിൽ തന്നെ സാധിക്കുമായിരുന്നു. ഈ ഒരു കാലത്ത്, കലികാലത്തില് വേദങ്ങൾ പഠിക്കാൻ ഒരുപാടുണ്ട്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്ക് കുറവാണ് അല്ലെ. പ്രായേണ അല്പായുഷ സദ്യ കലൗ അസ്മിൻ യുഗേജന മന്ദ സുമന്ദ മതയാ മന്ദഭാഗ്യ ഹുഭദ്രുത. അപ്പൊ നമുക്ക് ഈ വേദങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി അതിന് പ്രകാരം ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാം ഭഗവത്ഗീതയിലൂടെ അല്ലെ, എങ്ങനെ ജീവിക്കണം ഒരു ജീവിതം എന്നുള്ളത് ഭഗവത്ഗീത വളരെ വൃത്തിയായിട്ട് മനോഹരമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ അതിൽ വ്യക്തമായിട്ട് ഭഗവാൻ പറയുന്നുണ്ട് ഭഗവാൻ എന്തൊക്കെ നിവേദിക്കാം, നമുക്ക് എങ്ങനെയാണ് പ്രസാദം സ്വീകരിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാന് കൊടുക്കണം അല്ലെ. ഭഗവാന് കൊടുക്കേണ്ടത് എന്തൊക്കെയാണ്? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തതഹം ഭക്തിബഹൃതം അശ്നാമി പ്രയതാത്മന. ഭഗവാൻ പറഞ്ഞിരിക്കുന്നു അല്ലെ എന്തൊക്കെ നമുക്ക് ഭഗവാന് നിവേദിക്കാം. അപ്പൊ അതാണ് ആ പറഞ്ഞതിന് പ്രകാരം വേണം നമ്മൾ ചെയ്യാൻ. അല്ലാണ്ട് നമുക്ക് തോന്നിയത് പോലെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ തോന്നിയത് പോലെ ചെയ്താൽ എന്താ സംഭവിക്കുക? അതും ഭഗവത്ഗീതയില് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് 16ാമത്തെ അധ്യായത്തില്. ഈ ജന്മത്തിലോ വരും ജന്മങ്ങളിലോ അവർക്കൊരു സുഖവും സന്തോഷം ഉണ്ടാവില്ല. പിന്നെ ഇനി ശിഷ്ടകാലം പോലും അവർക്ക് സുഖം പോലും കിട്ടില്ല ഹേ അർജുന എന്ന് പറഞ്ഞിരുന്നില്ലേ. ഈ ജന്മവും അടുത്ത ജന്മവും ഒക്കെ പാഴായി പോകും. നമ്മുടെ തന്നിഷ്ടം പോലെ നിയമം ഉണ്ടാക്കിയിട്ട് ജീവിച്ചാൽ ഇതാണ് എന്റെ ശരി, ഇതാണ് എന്റെ ശരി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ജീവിച്ചാൽ നമ്മൾ ഈ ജന്മം ബുദ്ധിമുട്ടണം, അടുത്ത ജന്മം ബുദ്ധിമുട്ടണം, ശിഷ്ടകാലത്ത് സുഖവും സന്തോഷവും ഒന്നും നമുക്ക് കിട്ടില്ല. ഭഗവത്ഗീത 9:26 ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാംസഭോജനം പരിചിതമായവർക്ക് പോലും മതാചാര അനുഷ്ഠാനങ്ങളുടെ നിശ്ചിത നിബന്ധനകൾക്ക് വിധേയമായി ഭഗവാന് നേരിട്ടല്ലാതെ ഒരു ഭഗവത് പ്രതിനിധിക്ക് ഭോജ്യവസ്തുക്കൾ അർപ്പിക്കാം. ശാസ്ത്രങ്ങളിലെ അനുശാസനങ്ങൾ മാംസഭോജകരെ പ്രോത്സാഹിപ്പിക്കാൻ ഉദ്ദേശിച്ചവയല്ല, മറിച്ച് ധാർമ്മിക നിയമാധിഷ്ഠിത തത്വങ്ങളാൽ അവരെ നിയന്ത്രിക്കുകയാകുന്നു അവയുടെ ഉദ്ദേശം. അപ്പോ ഭഗവത്ഗീതയില് ഭഗവാൻ അന്യദേവത ആരാധന അല്ലെ, മറ്റു ദേവീദേവന്മാരും, അതായത് ഭഗവാൻ എന്ത് സ്വീകരിക്കില്ല? മാംസഭക്ഷണം സ്വീകരിക്കില്ല. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരാണ് കാളി, അത് ഭദ്രകാളി, അതൊക്കെ അല്ലെ, അവർക്കൊക്കെ നമുക്ക് മാംസം അതായത് നിവേദിച്ച് ഭക്ഷണം കഴിക്കുക, അത് പ്രസാദമായിട്ട് എടുക്കാവുന്നതാണ്. അപ്പൊ അത് എന്താണ്? അത് ഒരിക്കലും ഈ മാംസഭോജകരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ളവയല്ല എന്നാണ് പറയുന്നത്. അതായത് അത് കൂടാതെ കഴിയില്ല എന്നുള്ളവർക്ക് അറ്റ്ലീസ്റ്റ് അതും, അതായത് ആ ദേവീദേവന്മാർക്ക് കൊടുത്താൽ പോലും ആത്യന്തികമായിട്ട് അവർ എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരാണെന്നുള്ളത് കൊണ്ട് ആ പാപഫലം കിട്ടുന്നില്ല. പക്ഷെ നമുക്ക് നമ്മുടെ രുചിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത് എന്താണ് ഈ ഒരു മൃഗവധം അത് നമ്മൾ ശീലമാക്കി പോയത് കൊണ്ട് തന്നെ അത് തെറ്റായ പ്രവൃത്തിയാണ്. അത് മാംസഭക്ഷണം തീരെ വർജിക്കാനാണ് പറയുന്നത്. ഒരു ജീവസത്ത കരുത്തരായ മറ്റ് ജീവികളുടെ ഉപജീവനത്തിന്റെ ഉറവിടമാകുന്നു. ഏത് സാഹചര്യത്തിലായാലും ആരും തന്റെ ഉപജീവനത്തിനായി അതിയായ ഉത്കണ്ഠകുലരാകേണ്ട ആവശ്യമില്ല. എന്തെന്നാൽ എല്ലായിടത്തും ജീവജാലങ്ങളുണ്ട്. ആ ജീവികൾ ഒന്നും ഏത് സ്ഥലത്തിലായാലും ആഹാരമില്ലാതെ പട്ടിണി കിടക്കുന്നില്ല. യുധിഷ്ഠിരൻ സ്വന്തം പിതൃ സഹോദരന്മാർ ഭക്ഷണം ലഭിക്കാതെ ക്ലേശിക്കുമെന്ന് വ്യാകുലപ്പെടേണ്ടതില്ലെന്ന് നാരദർ ഉപദേശിക്കുന്നു. കാരണം വനത്തിൽ ലഭിക്കുന്ന പച്ചക്കറികൾ ഭഗവത് പ്രസാദമായി ഭുജിച്ചവർക്ക് ജീവിക്കുകയും അപ്രകാരം അവർ മോക്ഷമാർഗം സാക്ഷാത്കരിക്കുകയും ചെയ്യാം. അതായത് നമ്മള് എങ്ങനെ ജീവിക്കും എന്ന് ഓർത്ത് ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ ഈ ഉത്കണ്ഠ അല്ലെ. മൃഗങ്ങൾക്ക് ആർക്കും ഈ ഉത്കണ്ഠ ഇല്ല. അവരാരും പട്ടിണി കിടക്കുന്നില്ല. അവർക്ക് വേണ്ടുന്നതൊക്കെ എന്ത് കിട്ടുന്നുണ്ട്? എവിടുന്ന് കിട്ടുന്നുണ്ട്? ഭൗതിക പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ മനുഷ്യർക്ക് ഇത് കിട്ടാതെ വരുന്നത് എന്തുകൊണ്ടാണ്? കുറെ പേര് എടുത്തു വെക്കുന്നത് കൊണ്ടാണ് അല്ലെ. ശരിക്കും ഭഗവാൻ എല്ലാവർക്കും ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ പണക്കാരൻ എല്ലാം എടുത്തു വെക്കുന്നു. ഒരു കാറ്റഗറൈസേഷൻ വന്നു അല്ലെ, റിച്ച് ആൻഡ് പുവർ എന്നുള്ള ഒരു കാറ്റഗറൈസേഷൻ വന്നു. അവരെല്ലാം എടുത്തു വെക്കുന്നു, മറ്റവർക്ക് കിട്ടാതെയാവുന്നു. അതുകൊണ്ടാണ് മനുഷ്യർക്ക് ഇതിന് ദാരിദ്ര്യം വരുന്നത്. പക്ഷെ മൃഗങ്ങൾക്കൊന്നും ആ ദാരിദ്ര്യം വരുന്നില്ല. അപ്പൊ വനത്തിൽ പോയിരിക്കുന്ന ധൃതരാഷ്ട്രക്ക് ഭക്ഷണം കിട്ടുന്നില്ല, അല്ലെങ്കിൽ വിതുരരോ ധൃതരാഷ്ട്രോ ഒന്നും ഭക്ഷണം കഴിക്കാതെ ബുദ്ധിമുട്ടെന്ന് വിചാരിക്കേണ്ട ആവശ്യം യുധിഷ്ഠിരനില്ല. കാരണം യുധിഷ്ഠിരനല്ല ആർക്കും ഭക്ഷണം കൊടുക്കുന്നത്, ഭഗവാനാണ് എല്ലാവരെയും സംരക്ഷിക്കുന്നത് അല്ലെ. ഈവൻ വനത്തിലായാൽ പോലും അവിടെ ഇഷ്ടം പോലെ ഫ്രൂട്ട്സും അതുപോലെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, പച്ചക്കറി ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് വനത്തിലും കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. കരുത്തേറിയവ ദുർബല ജീവികളെ ചൂഷണം ചെയ്യുക എന്നത് നിലനിൽപ്പിന്റെ സ്വാഭാവിക നിയമമാണ്. ദുർബലരെ ഗ്രസിക്കുവാനുള്ള ഒരു ഉദ്യമം സദാ വ്യത്യസ്ത ജീവി സാമ്രാജ്യങ്ങളിൽ ഉണ്ടാകാറുണ്ട്.
ഈ പ്രവണതയെ തടുക്കുവാൻ ഭൗതിക അവസ്ഥയുടെ കീഴിലുള്ള യാതൊരുവിധ കൃത്രിമ മാർഗങ്ങളാലും സാധ്യമല്ല. ആത്മീയ അനുശാസനങ്ങളുടെ പരിശീലനത്താൽ മനുഷ്യരുടെ ആത്മീയ അവബോധത്തെ ജാഗരമാക്കി മാത്രമേ ഇതിനെ തടുക്കാനാവൂ. എന്നാൽ ഒരു വശത്ത് ദുർബലരായ മൃഗങ്ങളെ കശാപ്പു ചെയ്യുകയും അതേസമയം മറ്റുള്ളവരെ സമാധാനപരമായ സഹവർത്തിത്വം പഠിപ്പിക്കുകയും ചെയ്യാൻ ആത്മീയ നിയാമക തത്വങ്ങൾ മനുഷ്യനെ അനുവദിക്കുന്നില്ല. മൃഗങ്ങളുടെ സമാധാന നിർഭരമായ സഹവർത്തിത്വത്തിന് മനുഷ്യർ അനുവദിക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് മാനവ സമൂഹത്തിൽ സമാധാനപൂർണമായ സഹവർത്തിത്വം പ്രതീക്ഷിക്കാനാവുക? ആകയാൽ അന്ധരായ നേതാക്കൾ പരമപുരുഷനെ മനസ്സിലാക്കേണ്ടതും അനന്തരം ദൈവരാജ്യത്തെ നടപ്പിലാക്കാൻ പരിശ്രമിക്കേണ്ടതുമാകുന്നു. ലോകത്താകമാനമുള്ള മനസ്സുകളിൽ ഈശ്വരാവബോധം ജാഗരമാക്കാതെ ദൈവരാജ്യം അഥവാ രാമരാജ്യം നിലവിൽ വരുത്തുക അസാധ്യമാകുന്നു. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ മൃഗങ്ങളെ ഓടിച്ചിട്ട് പിടിച്ച് കൊന്ന് കഴിക്കും അല്ലെ, ഭക്ഷണം കഴിക്കും, ആഹരിക്കും. അപ്പൊ നമ്മൾക്ക് എന്ത് കൊടുക്കുന്നില്ല? നമ്മൾ ആ ജീവജാലങ്ങൾക്ക് എന്ത് കൊടുക്കുന്നില്ല? ഒരു മനസ്സമാധാനം, അതായത് അവരെ ആ ദുർബലരായ ആ മൃഗങ്ങളെ നമ്മൾ കശാപ്പ് ചെയ്തിട്ട് നമ്മുടെ അതായത് മനുഷ്യരുടെ ഇടയിൽ എന്ത് വേണം? നല്ല സഹകരണം വേണം, സമാധാനം വേണം നമ്മൾ പറയും അല്ലെ. നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കുന്നില്ല ഈ പറയുന്ന മൃഗങ്ങൾക്കും എന്തുണ്ട്? അവർക്കും ഒരു ജീവനുണ്ട്, അവർക്കും ഇവിടെ ജീവിക്കാൻ ഭഗവാൻ ഒരു അവകാശം കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ അവരെ കൊന്നു കളഞ്ഞിട്ട് അല്ലെങ്കിൽ അവരെ നമ്മൾ ഉപദ്രവിച്ചിട്ട് നമ്മുടെ ഇടയിൽ സമാധാനം വേണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളിൽ ആദ്യം എന്ത് വേണം? ഈശ്വര അവബോധം ഉണ്ടെങ്കിലേ നമുക്ക് എല്ലാവരിലും ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചു എന്താണ്? എന്താണ്? വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേക വിഹസ്തിനി ശുനിചൈവ ശുപാകേച പ്രതീതാസമദർശിന. ഒരു പണ്ഡിതനായിട്ടുള്ള വ്യക്തി എല്ലാവരും ഒരുപോലെ കാണണം. എല്ലാവരിലും ഇരിക്കുന്ന പരമാത്മാവിനെ നമ്മൾ കാണണം അല്ലെ. ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്തിനാണ് ആ ജീവി താഴ്ന്ന തരം ജീവിയാണെന്ന് പറഞ്ഞാൽ അതിനെ കൊന്നു കളയുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ അതിനെ കൊന്നു കഴിക്കാൻ നിൽക്കുന്നത് എന്തിനാണ്? അപ്പൊ അത് ചെയ്യരുത് നമ്മള്. അപ്പൊ ആദ്യം നമ്മള് എല്ലാവർക്കും സന്തോഷവും സമാധാനവും കൊടുക്കാതെ നമ്മുടെ ഇടയിൽ ഇതൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ നടക്കാത്ത കാര്യമാണ്. അപ്പൊ ദൈവരാജ്യം നടപ്പിലാക്കാൻ എന്ത് ചെയ്യണം? നമ്മള് ഈ മൃഗവധം നിർത്തിയിട്ട് നമ്മള് ഭഗവാൻ നിവേദിച്ച ഭക്ഷണം കഴിക്കാൻ ശീലിക്കണം. അപ്പോഴേ മാത്രമേ നമ്മൾക്ക് എന്ത് കിട്ടുള്ളൂ? നമ്മുടെ ഇടയിലും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുള്ളൂ. ഓം നമോ ഭഗവതി വാസുദേവായ. തതിതം ഭഗവാൻ രാജൻ ഏക ആത്മാത്മനാം സ്വദൃക് അന്തരോനന്തരോ ഭാതി പശ്യതം മായയോരുധാ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തതിതം ഭഗവാൻ രാജൻ ഏക ആത്മാത്മനാം സ്വദൃക് തതിതം ഭഗവാൻ രാജൻ ആത്മാത്മനാം അന്തരോനന്തരോ ഭാതി പശ്യതം മായയോരുധാ. ഇതം ഈ ആവിഷ്കാരം ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ രാജൻ അല്ലയോ രാജാവേ. ഏകഹ അദ്വിതീയൻ ആത്മാ പരമാത്മാവ് ആത്മനാം അദ്ദേഹത്തിന്റെ ശക്തികളാൽ സ്വദൃക് ഗുണപരമായി അദ്ദേഹത്തെ പോലെ അന്തരഹ പുറമേ അനന്തരഹ അന്തരംഗത്തിൽ സ്വയമേ ഭാതി അപ്രകാരം വെളിപ്പെടുത്തുന്നു. പശ്യ വീക്ഷിക്കഥം അദ്ദേഹത്തെ മാത്രം മായയ വ്യത്യസ്ത ശക്തികളുടെ ആവിഷ്കാരങ്ങളാൽ ഉരുത അനേകമായി കാണപ്പെടുന്നു. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിച്ച്. ആകയാൽ ഹേ രാജാവേ, അദ്വിതീയനും വ്യത്യസ്ത ശക്തികളാൽ സ്വയം പ്രകടമാക്കുന്നവനും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നവനുമായ പരമപുരുഷൻ ഭഗവാനെ മാത്രം അങ്ങ് വീക്ഷിക്കണം. അപ്പോ ഇതിനോട് പറയാണ് നാരദ ബ്രഹ്മർഷി അല്ലെ. എന്താ പറയുന്നത്? അദ്വിതീയനും വ്യത്യസ്ത ശക്തികളാൽ സ്വയം പ്രകടമാക്കുന്നവനും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നവനുമായ ഭഗവാനെ മാത്രം അങ്ങ് വീക്ഷിക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ്? ആരെ കുറിച്ച് നമുക്ക് ഒരു ബുദ്ധിമുട്ടും വേണ്ടതില്ല അല്ലെ. ഭഗവാൻ ഉള്ളിൽ പരമാത്മാവായിട്ടുണ്ട്, പിന്നെ പുറത്തും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു ഭഗവാൻ അല്ലെ. ഭഗവാൻ എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നു. സർവ്വവ്യാപിയാണ് ഭഗവാൻ. എല്ലാവരും സംരക്ഷിക്കുന്നത് ഭഗവാനാണ്. അങ്ങനെയുള്ള ഭഗവാനെ മാത്രം, പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ മാത്രം വീക്ഷിച്ചു കൊണ്ടിരിക്കണം. അല്ലാണ്ട് വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. എങ്ങനെയാണ് വലിയച്ഛനും വലിയമ്മയും ഉപജീവനം കഴിക്കുക എന്നോർത്ത് അവർക്ക് ബുദ്ധിമുട്ട് എന്തെങ്കിലും വരുമോ എന്നോർത്ത് ദുഃഖിക്കേണ്ടതിന്റെ ആവശ്യമില്ല. മാത്രം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിച്ച്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അദ്വിതീയനാകുന്നു. ഇങ്ങനെ പറഞ്ഞാൽ എന്താണ്? ദ്വിതീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? രണ്ട് അല്ലെ. അദ്വിതീയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരേ ഒരു ഭഗവാനേ ഉള്ളൂ.
അതേസമയം അദ്ദേഹം നൈസർഗികമായി ആനന്ദപൂർണനാകയാൽ സ്വയം വിഭിന്ന ശക്തികളിലൂടെ പ്രകടമാകുന്നു. ഭഗവാൻ ഏകനാണെങ്കിലും ഭഗവാൻ വിഭിന്ന ശക്തികളിലൂടെ പ്രകടമാകുന്നു. നമുക്കറിയാം ഭഗവാന്റെ ഒരുപാട് വിസ്തരണങ്ങളുണ്ട് അല്ലെ. പക്ഷെ ഭഗവാൻ എന്ന് പറയുന്നത് ഒരേ ഒരു ഭഗവാനാണെങ്കിലും ഒക്കെ ഭഗവാന്റെ അംശങ്ങളോ പൂർണ്ണാംശങ്ങളോ നമ്മൾ 3-ാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ. ഭഗവാന്റെ എന്താണ് അംശാവതാരങ്ങൾ, കലാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ, ഇതൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഭഗവാൻ പലതരം രീതിയിൽ വിസ്തരിക്കുന്നു മാത്രമേ ഉള്ളൂ. ഭഗവാൻ ഒരേ ഒരു ഭഗവാനാണ്. ഗുണപരമായി ഭഗവാനുമായി ഒന്നായ ജീവാത്മാക്കളും അദ്ദേഹത്തിന്റെ തടസ്ഥ ശക്തിയുടെ ആവിഷ്കരണങ്ങളാണ്. അപ്പൊ നമ്മൾ ജീവാത്മാക്കളും എന്താണ്? മമൈ വാംശോ ജീവലോകേ ജീവഭൂത സനാതന അല്ലെ. ഭഗവാന്റെ ശാശ്വത അംശമാണ് നമ്മൾ. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെയും ബഹിരംഗ ശക്തിയുടെയും ഉള്ളിലും പുറമേയുമായി അസംഖ്യം ജീവാത്മാക്കളുണ്ട്. ആത്മീയ ലോകം ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ ആവിഷ്കരണമാകിയാൽ ആ അന്തരംഗ ശക്തിയുടെ പരിധിക്കുള്ളിൽ വരുന്ന ജീവാത്മാക്കൾ ബഹിരംഗ ശക്തിയാൽ കളങ്കിതരാകാതെ ഗുണപരമായി ഭഗവാനിൽ നിന്നും അഭിന്നരാകുന്നു. അപ്പൊ അന്തരംഗ ശക്തിയിൽ സ്ഥിതി ചെയ്യാൻ നമ്മൾ ഭഗവത്ഗീതയിലും ക്ഷര അക്ഷര 2 കാറ്റഗറിയിലുള്ള ആളുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് അല്ലെ. ഈ ക്ഷര പറഞ്ഞാൽ എന്താണ്? തെറ്റ് പറ്റുന്ന ആളുകൾ. അതെവിടെയുള്ളവരാണ്? ഈ ഭൗതിക ലോകത്തുള്ളവര്. അക്ഷര എന്ന് പറഞ്ഞാൽ ആരാണ്? മുക്താത്മാക്കളാണ്, തെറ്റ് പറ്റാത്ത ആളുകൾ. അവരെവിടെയാണുള്ളത്? ഭഗവാന്റെ വൈകുണ്ഠധാമങ്ങളിലാണ് ഉള്ളത്. അങ്ങനെ അക്ഷര ആയിട്ടുള്ള ആളുകൾ ഗുണപരമായി ഭഗവാനിൽ നിന്നും അഭിന്നരാണെങ്കിലും ഭൗതിക അങ്ങനെയുള്ള ആളുകൾ എന്താണ്? ഗുണപരമായി ഭഗവാനിൽ നിന്ന് അഭിന്നരാകുന്നു, കളങ്കിതരാകാതെ, ബഹിരംഗ ശക്തിയാൽ കളങ്കിതരാകാതെ ഗുണപരമായി ഭഗവാനിൽ നിന്നും അഭിന്നരാകുന്നു. അഭിന്നരാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാനോട് ഏകീഭാവത്തിലുള്ളതാണ്. കാരണം അവര് തെറ്റ് ചെയ്യാത്ത, തെറ്റ് പറ്റാത്ത മുക്താത്മാക്കളാണ്. ഭഗവാനെ മാത്രം ആശ്രയിച്ച ഭഗവാന്റെ നിത്യലീലയിലുള്ള സേവകരാണ്. എന്നാൽ ഭഗവാന്റെ ബഹിരംഗ ശക്തിയിലുള്ള ജീവാത്മാക്കളും ഗുണപരമായി ഭഗവാനിൽ നിന്നും അഭിന്നരാണെങ്കിലും ഭൗതിക ലോകത്തിന്റെ കളങ്കം മൂലം, അതായത് ജീവാത്മാക്കൾ എന്ന തലത്തിൽ അവരും എന്താണ്? ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. പക്ഷെ അവർ ഈ ഭൗതിക ലോകത്ത് വന്ന് ഭൗതികമായ ഒരു ശരീരം സ്വീകരിച്ചതിന്റെ കാരണം കൊണ്ട് കളങ്കം മൂലം വികലമായി ആവിഷ്കൃതരായിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് തെറ്റുപറ്റുന്നത്. ആകയാൽ അവർ ഭൗതിക ലോകത്തിൽ സുഖ ദുഃഖങ്ങൾ എന്ന് പറയപ്പെടുന്നവയെ അനുഭവിക്കുന്നു. അതുകൊണ്ടാണ്, അതായത് ഈ ഭൗതികമായ ഒരു ശരീരം അത് ഉള്ളത് കൊണ്ടാണ് നമുക്കിവിടെ സുഖവും ദുഃഖവും ഒക്കെ ഉണ്ടാകുന്നത്. അത്തരം അനുഭവങ്ങളെല്ലാം ക്ഷണികങ്ങളാകുന്നു എന്ന് മാത്രമല്ല, അവയൊന്നും തന്നെ ആത്മാവിനെ ബാധിക്കുന്നതേ അല്ല. അത്തരം ക്ഷണികങ്ങളായ സുഖ ദുഃഖങ്ങളുടെ അനുഭവത്തിന് കാരണം ഭഗവാന്റേതിന് സമാനമായ തന്റെ ഗുണങ്ങളെ കുറിച്ചുള്ള ജീവാത്മാവിന്റെ വിസ്മൃതി മാത്രമാണ്. അപ്പോ ഭഗവാനെ മറന്നുപോയി അല്ലെ, ഭഗവാന്റെ സേവകനാണെന്ന കാര്യം മറന്നുപോയത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭൗതിക ശരീരം സ്വീകരിച്ചതും ആ ഭൗതിക പ്രകൃതി നിമിത്തം ഉണ്ടായിട്ടുള്ള സുഖ ദുഃഖങ്ങളിൽ വ്യാകുലരാകുന്നത്. അകത്തു നിന്നും പുറത്തു നിന്നും സ്വയം ഭഗവാനിൽ നിന്ന് തന്നെ നിരന്തരമായ പ്രസരണം ഉണ്ടാകുന്നു. ആഗ്രഹിക്കുന്ന ജീവാത്മാക്കളെ ഭഗവാൻ അന്തരംഗസ്ഥനായ കേന്ദ്രീകൃത പരമാത്മാവായി നിന്ന് തിരുത്തുന്നു. തന്റെ ആവിഷ്കൃത രൂപങ്ങളായ ആത്മീയ ആചാര്യനായും വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിലൂടെയും ഭഗവാൻ ജീവാത്മാക്കളെ ബാഹ്യവർത്തിയായി നിന്നുകൊണ്ട് തിരുത്തുന്നു. ഇപ്പൊ 2 തരത്തിൽ ഭഗവാൻ ജീവാത്മാക്കളെ തിരുത്താണ്. ഒന്ന്, പരമാത്മാവായിട്ട് ഉള്ളിലുണ്ട് അല്ലെ, നമുക്ക് ഇൻസ്ട്രക്ഷൻ തരും. അതായത് അങ്ങേയറ്റം തമോ ഗുണത്തിലൊക്കെയുള്ള ആളുകൾക്ക് ഭഗവാന്റെ ഇൻസ്ട്രക്ഷൻ കേൾക്കാനേ പറ്റില്ല. എന്നാൽ കുറച്ച് സത്വഗുണത്തിലേക്കെങ്കിലും ഉയർന്നു കഴിഞ്ഞാൽ ആ ജീവാത്മാവിന് എന്തറിയാൻ പറ്റും? ഭഗവാനുമായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ, അതായത് ഭഗവാൻ എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് അറിയാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും സത്വഗുണത്തിലെങ്കിലും ഇരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഭഗവാൻ ഉള്ളിൽ നിന്നും നമുക്ക് ഇൻസ്ട്രക്ഷൻ തരുന്നുണ്ട്. പിന്നെ പുറമെ എങ്ങനെയാണ് ഭഗവാൻ ഇൻസ്ട്രക്ഷൻ തരുന്നത്? ആത്മീയ ആചാര്യനിലൂടെ, അതുപോലെ വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിലൂടെയും ഭഗവാൻ ജീവാത്മാക്കളെ ബാഹ്യവർത്തിയായി നിന്നുകൊണ്ട് തിരുത്തും. അപ്പൊ ഈ ശാസ്ത്രങ്ങളിലൂടെ നമുക്കറിയാം, നമ്മൾ വേദശാസ്ത്രങ്ങളൊക്കെ ആരാണ് എഴുതിയിട്ടുള്ളത്? വേദവ്യാസനാണ് തന്നിട്ടുള്ളത് അല്ലെ. വേദശാസ്ത്രങ്ങൾ, അതേ ഭഗവത്ഗീത, മഹാഭാരതം, ഭാഗവതം ഒക്കെ നമുക്ക് തന്നിട്ടുള്ളത് വേദവ്യാസനാണ്. വേദവ്യാസൻ ആരാണ്? കൃഷ്ണദ്വൈപായന വ്യാസൻ. ഭഗവാൻ തന്നെയാണ് വേദവ്യാസനായി വന്നിട്ടുള്ളത് അല്ലെ, നമ്മളെ പുറത്ത് കടത്താൻ വേണ്ടി. അപ്പൊ അകത്തു നിന്ന് പരമാത്മാവായിട്ട് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുന്നു, പുറമെ നിന്ന് ശാസ്ത്രങ്ങളുടെയും ആത്മീയാചാര്യന്റെയും രൂപത്തിലും ഭഗവാൻ നമ്മളെ തിരിച്ചു കൊണ്ടുപോകാൻ നോക്കുന്നു. ഈ ശ്ലോകത്തിൽ ഒരുവൻ ഭഗവാനെ വീക്ഷിക്കണം എന്ന ഉപദേശത്തിനർത്ഥം ഭൗതിക ലോകത്തിൽ സുഖദുഃഖങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആവിഷ്കരണങ്ങളാൽ ഒരുവൻ പ്രക്ഷുബ്ധനാകാതെ പകരം പതിതാത്മാക്കളെ തിരുത്തുന്ന ഭഗവാന്റെ ബാഹ്യപ്രവൃത്തികളിൽ അദ്ദേഹവുമായി സഹകരിക്കാൻ യത്നിക്കണം എന്നതാണ്. ഭഗവാന്റെ ആജ്ഞയാൽ മാത്രമേ ഒരാൾ ആത്മീയ ആചാര്യനായി തീർന്ന് ഭഗവാനുമായി സഹകരിക്കാവൂ. സ്വകീയ നേട്ടത്തിനായി, അതായത് ഭൗതിക ഉന്നമനത്തിനായോ വ്യാപാരത്തിനുള്ള മാർഗമായോ അതോ ഉപജീവനത്തിനായുള്ള തൊഴിലിനു വേണ്ടിയോ ആരും ഒരു ആത്മീയ ആചാര്യനായി തീരരുത്.
അപ്പോ ഒരു ആത്മീയ ആചാര്യനാവുക അതൊന്നും എന്താണ് ഒരു പ്രൊഫഷൻ ആയിട്ട് എടുക്കരുത് അല്ലെ. ചിലർക്ക് എന്താണ് രണ്ട് കാര്യത്തിന് വേണ്ടിയാണ് ആളുകൾ അത് എടുക്കുക. എന്താണ് ഒന്ന് നമുക്ക് ഫെയിം കിട്ടണം, എല്ലാവരും എന്നെ മാതാജി നല്ല ക്ലാസ് ആണ് അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് ഫെയിം കിട്ടണം എന്ന് വിചാരിച്ച് ചിലര് ഇതൊരു പ്രൊഫഷൻ ആയിട്ട് എടുക്കും. ചിലർക്ക് വരുമാനത്തിന് വേണ്ടി എടുക്കും. ഇത് രണ്ടും തെറ്റായ പ്രവൃത്തിയാണ് അല്ലെ. ഭഗവാന്റെ തീരുമാനമാണിത്. എന്താണ് ഇവിടെ പറയുന്നത്? ഭഗവാന്റെ ആജ്ഞയാൽ മാത്രമേ ഒരാൾ ആത്മീയ ആചാര്യനായി തീർന്ന് ഭഗവാനുമായി സഹകരിക്കാവൂ. ഭഗവാനാണ് തീരുമാനിക്കുന്നത് ആരാണ് ആർക്ക് പറഞ്ഞു കൊടുക്കണം എന്നല്ലേ. അല്ലാണ്ട് സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ട് നല്ല പേര് എല്ലാവരും എന്റെ ക്ലാസ് നല്ലതാണെന്ന് പറയാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലാസ് എടുക്കുന്നത് ഒരു തെറ്റായ പ്രവൃത്തിയാണ്. അതുപോലെ ഉപജീവനത്തിന് വേണ്ടി അതിൽ നിന്ന് എന്തെങ്കിലും ലാഭം ഉണ്ടാക്കാൻ വേണ്ടി തൊഴിലായിട്ട് അത് സ്വീകരിക്കുന്നതും തെറ്റാണ്. അതിനുവേണ്ടി ഒരിക്കലും ആത്മീയാചാര്യനായി തീരരുത്. പരമപുരുഷ ഭഗവാനുമായി സഹകരിക്കുവാൻ വേണ്ടി അദ്ദേഹത്തെ നിരീക്ഷിക്കുന്ന ആധികാരികമായ ആത്മീയ ആചാര്യന്മാർ യഥാർത്ഥത്തിൽ ഗുണം കൊണ്ട് ഭഗവാനുമായി ഒന്നാണ്. വിസ്മൃതിയുള്ള ജീവാത്മാക്കളാകട്ടെ വികലമായ പ്രതിഫലനങ്ങൾ മാത്രമാണ്. ആകയാൽ സുഖദുഃഖങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിഷയങ്ങളാൽ ആകുല ചിത്തനാകരുതെന്നും എന്നാൽ എന്ത് ദൗത്യത്തിനായിട്ടാണോ ഭഗവാൻ അവതരിച്ചത് അത് നിർവഹിക്കുവാനായി ഭഗവാനെ മാത്രം ശ്രദ്ധിക്കണമെന്നും ശ്രീനാരദൻ യുധിഷ്ഠിര മഹാരാജാവിനെ ഉപദേശിച്ചു. അതാണ് അദ്ദേഹത്തിന്റെ പ്രഥമ കർത്തവ്യം. അപ്പോ നാരദ ബ്രഹ്മർഷി യുധിഷ്ഠിരനോട് പറയാണ് എല്ലാറ്റിലും ഭഗവാനെ കാണാൻ അല്ലെ. ഈ സുഖദുഃഖങ്ങൾ എന്ന് പറയുന്ന അതിൽ ഒരിക്കലും വേദനിക്കരുത്. ഇതേ കാര്യം ഭഗവാൻ അർജുനനും ഭഗവത്ഗീതയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അല്ലെ. എന്താണ് ആ ഒരു ശ്ലോകം ഓർമ്മയുണ്ടോ? 2-ാമത്തെ അധ്യായത്തില് 14-ാമത്തെ മാത്രാ സ്പർശാസു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ അനിത്യാഹ സംസ്ഥിതിക്ഷസ്വ ഭാരത. അതിനെ ടോളറേറ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ നമ്മള് അതിലെ സുഖദുഃഖങ്ങളിൽ ഒട്ടും ടെൻഷൻ അടിക്കരുത്, ഭഗവാനെ മാത്രം ശ്രദ്ധിക്കുക എന്ന് ഉപദേശിക്കുകയാണ് നാരദ ബ്രഹ്മർഷി യുധിഷ്ഠിരനുണ്ട്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേണ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവന്തി की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, नित्य गौरव प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री